In the video, we will discuss section 17.3 sets in the complex plane. But suppose we set naught in the point x naught plus I y naught on the jerica. Engle modulus of set minus set naught and the set x plus I y angle, it will be root of x minus x naught the whole square. Plus y minus y naught the whole square. That is z and z naught the distance. So, what will be the set of points mod z minus z naught equal to rho over rho is a positive number? That is each set of points geometrically area. That is the number z naught center I rho radius ulla circle. That is mod z minus z naught equal to rho. Now, that is represent representing. Then, mod z equal to 1 representing the origin center right 1 radius of the circle. Representing. Mod z minus 1 minus 2i equal to 5. It is a circle whose radius is 5 and center is e minus is common 1 plus 2y. So z naught aanu appo ivide z naught inde sthanathu bracket idumbale 1 plus 2y aanu center aayittu varya. Ini mod z minus z naught less than rho satisfy cheyina points ne satisfy cheyina points ennu parnjale ningada circle na agathulla bhagam aanu varya. That is the row radius ulla set naught center aaya circle da agathulla bhagam ee vattam varilla adine agathulla ella bhagangalum aanu ningalku varya adine nammal chelappo open disk enno allengil set naught inde neighborhood enno nammal parayarundu ini oru set s undu aa set s ile oru point aanu set naught ennu vicharikka. A set naught na ningalka interior point aanennu parayanengil ningalku set naught center aayi oru open disk kandupidikkanayittu sadhikkanam allengil ningalku ingane parayam set naught inde oru neighborhood ningalku kandupidikkanayittu sadhikkanam such that a neighborhood completely s inagathu kadakkanam. Okay, adayithu namukku open disk ennulladayirikkum korchum koodi eluppam. One point is S or set and that is one point is set naught. Set naught is interior point. That point is the center of one disk, one open disk. That open disk completely S. Then for example, if you look at this example, now, this is a set. This set is a point that we have to do. Then, we have open disk. We have to do this. Now, we have to consider this set. Now, we have to consider this point. That point in the center of the circle is a circle. That is a little bit of a circle. But S is a blue shaded region. This line is a little bit. Now, if you set an open set, that set is all points interior points. Now, if you consider the collection of all complex numbers with the real part of Z greater than 1. That is, X greater than 1 is the complex numbers in the collection. The E dotted die is the full region. That is an open set. Because at any point, it is an interior point. Because at any point, you have a point in the center, you have a small open disk. That is completely in this region. In this case, this is the set S. The collection of all complex numbers with the real part of set greater than or equal to 1. Ningal idana consider. Api neela shade lulla ellavadeyum ipo njan parnathu pole idu thanneyanu ningalku ividey varunathu appo kolpulla pakshe ee x equal to 1 nulla lineum varunathu kondu aa lineile points onnum thanne ningalku endayittu varilla interior point aayittu varilla inde reasoning nammal nertha parnju karanam etra cheriya disk eduthalum korche s ile pointsum korche s il illatha pointsum aayittanu kittu allade aa open disk completely s inagathu kadakilla. Now, these four figures, if you have open set,
ഇവിടെ ഡോട്ടഡ് ലൈൻ ആണ്, അപ്പൊ അതില്ല. അപ്പൊ ഇവിടുത്തെ ഏത് പോയിന്റ് എടുത്തു കഴിഞ്ഞാലും കുഴപ്പങ്ങളൊന്നുമില്ല. സിമിലർലി ഇതും ഇവിടെ എല്ലാവരുടെ എടുത്തു കഴിഞ്ഞാൽ ഇവരെല്ലാവരും നിങ്ങൾക്ക് ഓപ്പൺ സെറ്റ് ആണ്. കാരണം അതിനകത്ത് ഏത് പോയിന്റ് എടുത്താലും ആ ഇതിൽ നിങ്ങൾക്ക് സെന്ററായിട്ട് ഒരു ചെറിയ ഓപ്പൺ ഡിസ്ക് നിങ്ങളുടെ ആ സെറ്റിനകത്ത് വരുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അതിൽ ഈ ഫിഗറിന് നമ്മൾ പറയുന്ന പേരാണ് ഓപ്പൺ അനലസ്. ഓക്കെ, അതായത് ഇങ്ങനെയുള്ള ഇൻഇക്വാളിറ്റി സാറ്റിസ്ഫൈ ചെയ്യുന്ന ആളുകളെയാണ്. അതായത് ഇവിടെ മോഡ് സെറ്റ് വൺ ലെസ് ദാൻ മോഡ് സെറ്റ് ലെസ് ദാൻ ടു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വൺ ലെസ് ദാൻ മോഡ് സെറ്റ് എന്ന് വെച്ചാൽ മോഡ് സെറ്റ് ഗ്രേറ്റർ ദാൻ വൺ. അപ്പൊ ഈ നമ്മുടെ യൂണിറ്റ് സർക്കിളിന് പുറത്തുള്ള ഭാഗം, അതുപോലെ മോഡ് സെറ്റ് ലെസ് ദാൻ ടു എന്ന് പറഞ്ഞാൽ മോഡ് സെറ്റ് ഈക്വൽ ടു ടു പറഞ്ഞാൽ ടു റേഡിയസ് ആയി സീറോ സെന്റർ ആയിട്ടുള്ള സർക്കിളാണ് അതിന്റെ അകം ഭാഗം. അപ്പൊ ഇത് രണ്ടും കൂടി സാറ്റിസ്ഫൈ ചെയ്യുന്ന ഭാഗം ഈ ബ്ലൂ ഷെയ്ഡഡ് റീജിയൻ ആണ്. അത്തരം ഫിഗേഴ്സിനെ നമ്മൾ വിളിക്കുക ഓപ്പൺ അനലസ് എന്നാണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് എന്താണ് ബൗണ്ടറി പോയിന്റ്. ഒരു എസ് എന്നൊരു സെറ്റിലെ ഒരു പോയിന്റിനെ നിങ്ങൾക്ക് ബൗണ്ടറി പോയിന്റ് എന്ന് വിളിക്കണമെങ്കിൽ സെറ്റ് നോട്ട് എന്നുള്ളൊരു പോയിന്റ് ആണ് ആ എസ്സിലെ നിങ്ങൾക്ക് ബൗണ്ടറി പോയിന്റ് എന്ന് നിങ്ങൾ വിളിക്കണമെങ്കിൽ അതിൽ ആ സെറ്റ് നോട്ടിന്റെ ഏത് നൈബർഹുഡ് എടുത്താലും കുറച്ച് പോയിന്റ്സ് എസ്സിനകത്തുള്ളതായിരിക്കണം, കുറച്ച് പോയിന്റ്സ് എസ്സിന് പുറമേ ഉള്ളതായിരിക്കണം. ഓക്കെ, അങ്ങനെ ആ ബൗണ്ടറി പോയിന്റ്സ് ഓഫ് എസ്സിനെ എല്ലാം കൂടി ചേർത്ത് നമ്മൾ ബൗണ്ടറി ഓഫ് സെറ്റ് എസ് എന്ന് വിളിക്കും. അപ്പൊ ഈ ഫിഗറിൽ നിങ്ങളുടെ നേരത്തെ സെറ്റ് ഓഫ് ഓൾ കോംപ്ലക്സ് നമ്പേഴ്സ് ഹൂസ് റിയൽ പാർട്ട് ഈസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു വണ്ണിന്റെ ബൗണ്ടറി സെറ്റ് എന്താ വരിക എന്ന് വെച്ചാൽ ഈ നിങ്ങളുടെ ഈ ലൈൻ എക്സ് ഈക്വൽ ടു വൺ എന്നുള്ള ലൈനാണ് വരിക. കാരണം ഈ ലൈനിലെ ഏത് പോയിന്റിന്റെയും നൈബർഹുഡ് എടുത്താൽ, ഏതൊരു നൈബർഹുഡും ആണ്, ഒരു നൈബർഹുഡ് അല്ല, നേരത്തെ ശ്രദ്ധിക്കണം, ഓപ്പൺ സെറ്റിനാണെങ്കിൽ ഒരു പോയിന്റ് എല്ലാ പോയിന്റ്സും ഇന്റീരിയർ പോയിന്റ് ആവണമെന്ന് പറഞ്ഞു. ഒരു ഇന്റീരിയർ പോയിന്റ് ആവാൻ ഇന്റീരിയർ പോയിന്റ് ഒരു പോയിന്റിന്റെ ഒരു നൈബർഹുഡ് കംപ്ലീറ്റ്ലി അതിനകത്ത് കിടത്താൽ മതി ആ സെറ്റിനകത്ത്. പക്ഷെ ബൗണ്ടറി പോയിന്റിൽ അതല്ല പറയുന്നത്. ഒരു പോയിന്റിന് ബൗണ്ടറി പോയിന്റ് എന്ന് പറയുകയാണെങ്കിൽ ആ പോയിന്റിന്റെ എല്ലാ നൈബർഹുഡ്സ് എടുത്തു കഴിഞ്ഞാലും കുറച്ച് പോയിന്റ്സ് എസ്സിലുള്ളതും കുറച്ച് പോയിന്റ്സ് എസ്സിലില്ലാത്തതുമായി കിട്ടണം. അപ്പൊ ഇവിടെ നിങ്ങൾ എത്ര ചെറുതും എത്ര വലുതുമായ പോയിന്റ്സിനെ നിങ്ങൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാലും അതിൽ കുറച്ച് പോയിന്റ്സ് എസ്സിലുള്ളതും കുറച്ച് പോയിന്റ്സ് എസ്സിലില്ലാത്തതുമായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ ഈ ലൈനിലുള്ള എല്ലാ പോയിന്റ്സും ബൗണ്ടറി പോയിന്റ്സ് ആണ്, അഥവാ ഈ സെറ്റിന്റെ ബൗണ്ടറി സെറ്റ് എന്ന് പറയുന്നത് എക്സ് ഈക്വൽ ടു വൺ എന്നുള്ള ലൈനാണ് എന്ന് വേണമെങ്കിലും പറയാം. ഇനി ഒരു സെറ്റിന് എപ്പോഴാണ് കണക്ടഡ് എന്ന് പറയുക എന്ന് വെച്ചാൽ ആ സെറ്റിലെ ഏത് രണ്ട് പോയിന്റ്സ് സെറ്റ് വണ്ണും സെറ്റ് ടുവും നിങ്ങൾ എടുത്തോളൂ, ആ സെറ്റ് വണ്ണിനെയും സെറ്റ് ടുവിനെയും നിങ്ങൾക്ക് കുറച്ച് ലൈനുകൾ വെച്ച് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. സോ ദാറ്റ് ഈ ലൈനുകൾ മുഴുവൻ നിങ്ങളുടെ സെറ്റിന്റെ അകത്ത് തന്നെ കിടക്കും. ഫോർ എക്സാമ്പിൾ ഈ ഇതൊരു കണക്ടഡ് സെറ്റാണ്. ഇപ്പൊ ഞാൻ സെറ്റ് വണ്ണും സെറ്റ് ടുവും എടുത്താൽ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഉണ്ട്, പക്ഷെ ആ സ്ട്രെയിറ്റ് ലൈൻ ജോയിൻ ചെയ്താൽ ഈ നീല പാർട്ടിന് പുറമേ കിടക്കും. അപ്പൊ അത് നമ്മുടെ കയ്യിൽ പറ്റില്ല. നമുക്ക് വേണ്ടത് ഒറ്റ സ്ട്രെയിറ്റ് ലൈൻ ആണെന്നില്ല, നിങ്ങൾക്ക് തുണ്ട് തുണ്ട് വെച്ചിട്ട് കണക്ട് ചെയ്യാം. അപ്പൊ ഇവിടുന്ന് ഇവിടം വരെ ഒരു ലൈൻ എടുത്തു, പിന്നെ ഒരു ലൈൻ എടുത്തു, പിന്നെ ഒരു ലൈൻ എടുത്തു, അപ്പൊ അങ്ങനെ ലൈനുകൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടും നിങ്ങൾക്ക് വരാം. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഈ പോയിന്റ്സ് ഈ സെറ്റ് എല്ലാ സെറ്റും കണക്ടഡ് സെറ്റുകളാണ്. ഓക്കെ, ഏത് രണ്ട് പോയിന്റ്സിനെയും നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. അപ്പൊ കണക്ടഡ് സെറ്റ് അല്ലാത്തതിനൊക്കെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ കൺസിഡർ ചെയ്യുക കളക്ഷൻ ഓഫ് ഓൾ കോംപ്ലക്സ് നമ്പേഴ്സ് സെറ്റ് വിത്ത് റിയൽ പാർട്ട് ഓഫ് സെറ്റ് നോട്ട് ഈക്വൽ ടു ഫോർ. എന്ന് വെച്ചാൽ എക്സ് നോട്ട് ഈക്വൽ ടു ഫോർ ആകുന്ന കോംപ്ലക്സ് നമ്പറുകളുടെ കളക്ഷൻ. അപ്പൊ നിങ്ങൾ അതിനെ വരയ്ക്കുകയാണെങ്കിൽ ഈ രീതിയിൽ വരുമ്പോ എക്സ് ഈക്വൽ ടു ഫോർ ആവാത്ത പോയിന്റ്സ്, അപ്പൊ എക്സ് ഈക്വൽ ടു ഫോർ ഞാൻ വരയ്ക്കണു. ഇത് അല്ലാത്ത പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഇതും ഇതുമാണ് നിങ്ങളുടെ സെറ്റിലെ പോയിന്റ്സ് ആയിട്ട് വരിക. ഈ ഡോട്ടഡ് ലൈൻ വരില്ല, ബാക്കി ഇതാണ് നിങ്ങളുടെ പോയിന്റ്സ് വരിക. ഈ സെറ്റ് നിങ്ങൾക്ക് കണക്റ്റഡ് അല്ല, കാരണം ഞാൻ ഇവിടത്തെ ഒരു പോയിന്റും ഇവിടത്തെ ഒരു പോയിന്റും എടുത്താൽ എനിക്ക് എങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ വരികയാണെങ്കിലും ഇതിനെങ്ങനെ മുറിച്ചു വേണം കിടക്കാം. പക്ഷെ മുറിച്ചു കിടക്കുന്ന ഓപ്ഷൻ അങ്ങനെ വരയ്ക്കുന്ന ലൈന് നിങ്ങളുടെ സെറ്റിന് പുറത്തു പോകും, മനസ്സിലായോ? അതായത് ഇങ്ങനെയാണല്ലോ വരിക, എങ്ങനെയെങ്കിലും ഈ രീതിക്ക് ഇങ്ങനെ എങ്ങനെ നിങ്ങൾ ലൈനെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാലും ഈ എക്സ് ഈക്വൽ ടു ഫോർ എന്നുള്ള ആളെ കടന്നാണ് വരിക. പക്ഷെ ആ എക്സ് ഈക്വൽ ടു ഫോർ നിങ്ങളുടെ സെറ്റിൽ ഉണ്ടോ
ഇല്ല. അപ്പോൾ ഇതൊരു കണക്റ്റഡ് നോട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സെറ്റിന് എക്സാമ്പിൾ ആണ്. അപ്പോൾ ഒരു ഓപ്പൺ സെറ്റ് എസിന് നിങ്ങൾ കണക്റ്റഡ് ആണെന്ന് പറയണമെങ്കിൽ ശ്രദ്ധിക്കണം, ഓപ്പൺ സെറ്റും കൂടി ആയിരിക്കണം തന്നിട്ടുള്ള ആള്. അയാൾ കണക്റ്റഡ് ആണെന്ന് പറയണമെങ്കിൽ അതിലത്തെ ഏത് രണ്ട് പോയിന്റ്സിനെ എടുത്താലും അതിന് നിങ്ങൾക്ക് ഒരു പോളിഗണൽ ലൈൻസ് വെച്ചിട്ട് ജോയിൻ ചെയ്യാനായിട്ട് പറ്റണം. ആ ലൈൻ എവിടെ കിടക്കും? കംപ്ലീറ്റ്ലി നിങ്ങളുടെ സെറ്റിന് അകത്ത് കിടക്കും. ഓക്കെ, ഇനി കണക്റ്റഡ് ഓപ്പൺ സെറ്റിനെയാണ് നമ്മൾ ഡൊമെയിൻ എന്ന് പറയുക. അപ്പൊ ഇതെല്ലാം തന്നെ ഓപ്പൺ സെറ്റ്സിന് എക്സാമ്പിൾ ആയിരുന്നു, ഇവരെല്ലാവരും തന്നെ കണക്റ്റഡും ആണ്, അതുകൊണ്ട് ഇവരെല്ലാം തന്നെ ഡൊമെയിനിന് എക്സാമ്പിളും ആണ്. ഇനി റീജിയൻ എന്ന് പറഞ്ഞാൽ ഈ ഡൊമെയിൻ ആയിട്ടുള്ള ഡൊമെയിൻ സെറ്റിന്റെ കൂടെ അതിന്റെ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ കുറച്ച് ബൗണ്ടറി പോയിന്റ്സ് ചേർക്കാം, വേണമെങ്കിൽ എല്ലാ ബൗണ്ടറി പോയിന്റ്സും ചേർക്കാം, അല്ലെങ്കിൽ ചേർക്കാതിരിക്കാം. അങ്ങനെയുള്ള ആളെയാണ് നമ്മൾ റീജിയൻ എന്ന് വിളിക്കും. ഓക്കെ, ഇനി ഒരു റീജിയണിന് അതിൻ്റെ എല്ലാ ബൗണ്ടറി പോയിന്റ്സിനെയും കണ്ടെയ്ൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഡൊമെയിൻ്റെ കൂടെ നിങ്ങൾ എല്ലാ ബൗണ്ടറി പോയിന്റ്സിനെയും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ റീജിയൺ ക്ലോസ്ഡ് റീജിയൺ ആയി മാറിക്കഴിഞ്ഞു. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ക്ലോസ്ഡ് ഡിസ്ക്. ഓക്കെ, ഇനി ഓപ്പണും ക്ലോസ്ഡും അല്ലാത്ത ഭാഗങ്ങളും ഉണ്ട്, അതിന് എക്സാമ്പിളാണ് ഈ രീതിയിൽ. അതായത് നിങ്ങൾ നിങ്ങളുടെ അനലസ് പറഞ്ഞല്ലോ, ഇതായിരുന്നു നിങ്ങളുടെ ഓപ്പൺ അനലസ്. ഇതിൽ ഏതെങ്കിലും ഒന്നിനെ കറുപ്പിക്കുക, അതായത് അതിന് ഇൻക്ലൂഡ് ചെയ്യിക്കുക സെറ്റിൽ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതെന്താവും? ക്ലോസ്ഡും അല്ല ഓപ്പണും അല്ലാത്ത റീജിയൺ ആയിട്ട് മാറും. ഓക്കെ, കാരണം ഇവിടെ എല്ലാ ബൗണ്ടറി പോയിന്റ്സും ഇല്ല, അതൊക്കെ ബൗണ്ടറി പോയിന്റ്സ് ആണ്, ആ ബൗണ്ടറി പോയിന്റ്സ് ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഇതൊരു ക്ലോസ്ഡ് ഡിസ്ക്, ആ ക്ലോസ്ഡ് ആണെന്നുള്ളതിന്റെ ഇത് വരില്ല. പിന്നെ ഇത് എന്താ പറയാ, ഓപ്പൺ അല്ല റീ എന്ന് പറയാം, കാരണം ഡൊമെയിനും അതിന്റെ കൂടെ ഉള്ളതുമാണ്. ഇവിടെ എടുക്കുമ്പോ ഈ ഇതിന്റെ ഒന്നും ഇതൊന്നും ഇന്റീരിയർ പോയിന്റ് ആയിട്ട് വരില്ല. അപ്പൊ നൈദർ ഓപ്പൺ നോർ ക്ലോസ്ഡ് ആയിട്ടുള്ള റീജിയൻസ് ഉണ്ട്, അതിനും എക്സാമ്പിളാണ്. ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ നിങ്ങൾ ഫംഗ്ഷന്റെ ഡൊമെയിനും ഇപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞ ഡൊമെയിനും എന്താ പറയുക, രണ്ടും ഡിഫറെൻറ്റ് കൺസെപ്റ്റ്സ് ആണ്. അത് നിങ്ങൾ കൺഫ്യൂസ് ചെയ്യിക്കരുത്. നിങ്ങൾ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ആ ഡൊമെയിൻ എന്നുള്ള വാക്ക് യൂസ് ചെയ്തിട്ടുള്ളത് എന്ന് നോക്കുക, അതനുസരിച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളും. ഓക്കെ, ഇതാണ് ജസ്റ്റ് ഒരു ചെറിയൊരു ഔട്ട്ലൈൻ. കോംപ്ലക്സ് പ്ലെയിനിലുള്ള സെറ്റുകൾ, ഓപ്പൺ സെറ്റ്, ക്ലോസ്ഡ് സെറ്റ്, കണക്റ്റഡ് സെറ്റ്, ഡൊമെയിൻ, റീജിയൺ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, താങ്ക് യു.